ഹായ് ഫ്രണ്ട്സ്, ടെക്നിക്കൽ ടിപ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഒരു AC ഓൺ ആകുന്നില്ല. അതിൻ്റെ പ്രധാനപ്പെട്ട കംപ്ലയിൻറ്റ് ബോർഡിൻ്റെ കംപ്ലയിൻ്റ് ആയിരിക്കും. അതെങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം എളുപ്പത്തിൽ. ഇന്നിപ്പോൾ ഞാനിപ്പോൾ ഒരു AC ബോർഡ് ഇവിടെ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് എങ്ങനെ ശരിയാക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ എടുത്തേക്കുന്നത് ഇതൊരു LG മോഡൽ AC റിമോട്ട് ബോർഡാണ്. ഇത് ബേസിക്കായിട്ട് വരുന്ന ടൈപ്പ് ബോർഡാണ്. ഈ ബോർഡിൽ തന്നെ ഞാൻ എടുത്തത്. എല്ലാ കമ്പനിയുടെയും വരുന്ന ഈ ഒരു ടെക്നോളജി വെച്ചായിരിക്കും വരുന്നത്. പ്രത്യേകിച്ച് LG, ഗോദ്രേജ് എല്ലാത്തിനും വരുന്നത് ഈ ടൈപ്പ് ബോർഡായിരിക്കും. ഇത് കണക്ക് SMPS ടൈപ്പ് ബോർഡായിരിക്കും. ഇതിന് ട്രാൻസ്ഫോമർ ഇല്ല ഈ ബോർഡിനകത്ത്. ഇത് നമ്മൾ ഡെഡായി, ഇപ്പോൾ ഇത് ഓൺ ആവത്തേ ഇല്ല. ഇപ്പം അതിനായിട്ട് നമുക്ക് കാണാം, ഇത് നമ്മളെ ഫ്യൂസ് ആദ്യം നമുക്ക് ഫ്യൂസ് ചെക്ക് ചെയ്യാം. ഫ്യൂസ് കണ്ടിന്യൂറ്റി കാണിക്കുന്നുണ്ട്. അപ്പം ഫ്യൂസ് ഓക്കെയാണ്. അപ്പോൾ അതിൻ്റെ IC ആണ് കംപ്ലയിൻറ്റ്. ഞാൻ വീഡിയോ സ്കിപ്പ് ചെയ്തിട്ടുണ്ട്. പുതിയ IC നമ്മൾ എടുത്തിട്ടുണ്ട്. സപ്ലൈ ബാക്കി എല്ലായിടത്തും വരുന്നുണ്ട്. വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ICയും അതിൻ്റെ ഒക്ടാ കപ്ലറും മാത്രമേ ഉള്ളൂ. നമ്മൾ അപ്പം IC എടുത്തിട്ടുണ്ട് പുതിയത്. ഇനി ഇത് എങ്ങനെ ഊരി മാറ്റാമെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ബോർഡ് നമ്മൾ തിരിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇത് പമ്പ് വെച്ചല്ല നമ്മൾ ഇതിൻ്റെ എടുക്കുന്നത്. പമ്പ് വെച്ചത് പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. അപ്പം റീസോൾഡിങ് പമ്പ് നമ്മളിപ്പോൾ ഇവിടെ യൂസ് ചെയ്യുന്നില്ല. നമ്മൾ റീസോൾഡിങ് ഷീൽഡാണ് നമ്മളിപ്പോൾ യൂസ് ചെയ്യുന്നത്. അതിപ്പോൾ ഫ്ലെക്സിനകത്ത് ആദ്യം ഒന്ന് മുക്കുക. അതിനുശേഷം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രിൻ്റൊക്കെ ഒത്തിരി പോകാതെ നമുക്കത് ചെയ്യാൻ പറ്റും. ഫ്ലെക്സിനകത്തൊന്ന് മുക്കിയിട്ട് റീസോൾഡിങ് നമ്മൾ ICയുടെ ലെഗിലേക്ക് നമ്മൾ അയണും കൂടെ വെച്ചൊന്ന് നല്ലപോലെ ഒന്ന് ചൂടാക്കുക. എന്നിട്ട് നേരെ മേപ്പോട്ട് പൊക്കുക. ഇതിങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, പ്രിൻ്റുകൾ പറഞ്ഞു പോകും. അവിടെ വെച്ച് നിരക്കരുത്. നിരക്കി കഴിഞ്ഞാൽ ആ പ്രിൻ്റ് പറഞ്ഞു പോകും. പിന്നെ ആ ബോർഡ് അത് പ്രശ്നമാണ്. പിന്നെ അതിൻ്റെ ഒരു ലെഗ് കുറവാണ്. ഇപ്പം 7 ലെഗ് ഉള്ള ഒരു IC അതിനകത്ത് വരുന്നത്. TNY 267 PN എന്ന് പറയുന്ന IC ഈ പവർ സപ്ലൈകളിൽ കൂടുതലും വരുന്ന TNY മോഡലിൽ ഈ ACയുടെ പവർ സപ്ലൈ കൂടുതലായിട്ടും വരാറുള്ള IC അത്. ഞാനിപ്പോൾ ഈ ബോർഡിൽ AC സപ്ലൈ കൊടുത്തിട്ടുണ്ട്. നമ്മൾ AC നൂരി എടുത്ത് വെച്ച് ചെയ്യുന്നത് കൊണ്ട് അതിൻ്റെ ആ ന്യൂട്രലും ഫേസിലും വരുന്ന ഭാഗത്ത് കഴിഞ്ഞാൽ വയർ സോൾഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. നമുക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അതാണ് ഒരു വയർ പോയേക്കുന്നത്, AC കോഡ് വയർ പോയേക്കുന്നത് കാണാം. അത് കൊടുക്കേണ്ട എങ്ങനെ വെച്ചാൽ ഒരെണ്ണം ഫ്യൂസയിലും ഒരെണ്ണം ന്യൂട്രലിൽ ബോർഡിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അവിടെ നമുക്ക് സോൾഡർ ചെയ്ത് വെക്കാം. അല്ലെങ്കിൽ പിന്നെ കുത്തി വെച്ചാലും കുഴപ്പമില്ല. ഇപ്പം ഞാൻ സോൾഡർ ചെയ്താണ് വെച്ചേക്കുന്നത്. ഇച്ചിരൂടെ സോൾഡറിങ് അതായിരിക്കും, അതുകൂടെ നമുക്ക് എടുക്കണം. ഈ നമ്മളങ്ങനെ ചെയ്യുമ്പോൾ ചില ലെഗുകളൊക്കെ വളഞ്ഞൊക്കെ പോകാൻ ചാൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ നൂർത്ത് കൊടുക്കണം. അപ്പോൾ അതൊക്കെ നൂർത്ത് കൊടുത്തിട്ട് ഇനി നമുക്ക് IC തിക്കിയെടുക്കാം. ഫ്ലാറ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് നമ്മളതിങ്ങനെ ചെറുതായിട്ട് പൊക്കി കൊടുത്താൽ അതിങ്ങനെ ഊരി വരും. ഞാൻ IC ഊരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പുതിയ IC ഇടാം. പുതിയ IC ഞാൻ എടുത്തിട്ടുണ്ട്. നമ്പറുകളൊക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യണം എപ്പോഴും. സെയിം നമ്പറാണോ, അതുപോലെ തന്നെ അതിൻ്റെ
ലെഗുകളൊക്കെ വലിപ്പം കൂടിയ ഐ സികളുണ്ട്, കുറഞ്ഞതുകൊണ്ട് ഒക്കെ ഉണ്ട്. നമ്മളൊക്കെ നോക്കി മേടിക്കണം. ഐ സി നമ്മളതുപോലെ കയറ്റി വെക്കുക. ഐ സി കറക്റ്റാണോ കയറിയിരിക്കുന്നതെന്നൊക്കെ നമ്മൾ അങ്ങോട്ട് നോക്കുവാണ്. അതിൻ്റെ ലെഗ് എല്ലാം വളഞ്ഞു പോയിട്ടുണ്ട്. നമ്മളങ്ങനെ കയറ്റി വെക്കുമ്പോൾ ഹോളിൽ കൂടെ കയറാതിരിക്കുമ്പോൾ ലെഗ് വളയും. പൈസ എല്ലാം കയറ്റി വെച്ചു. ഇനി നമുക്കത് ഒന്നുകൂടെ ഞാൻ ഐ സി ഊരി എടുത്തായിരുന്നു. കറക്റ്റായിട്ട് ഒന്നുകൂടെ ഒന്ന് കയറ്റി വെക്കാനാണ്. നമുക്ക് ഒരു കാല് അതിൻ്റെ വളഞ്ഞിരിപ്പുണ്ടായിരുന്നു. അതെടുത്തിട്ടൊന്ന് നോസ് പ്ലെയർ വെച്ച് നോക്കുമായിരുന്നു. ഐസ് നമ്മൾ വെച്ചു. ഇനി നമുക്കത് സോൾഡർ ചെയ്യണം. സോൾഡർ ചെയ്യുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു ലെഗും മറ്റു ലെഗുമായിട്ട് കൂട്ടിമുട്ടരുത്. അവിടെ നമുക്ക് ഇച്ചിരി ഫ്ലെക്സ് തൂക്കണം ആദ്യം. ഇപ്പം ഞാനൊരു സ്ക്രൂ ഡ്രൈവറിൽ ഇച്ചിരി ഫ്ലെക്സ് ഇട്ട് തൂക്കുക. എല്ലാ SMBS ഇത് കണക്ക് വരുന്ന പവർ സപ്ലൈ ഉള്ള ട്രാൻസ്ഫോമറില്ലാത്ത മോഡലുള്ള എല്ലാ ഐ സി കാണും. നമ്മൾ ബാക്കി റെസിസ്റ്റൻസും ഫ്യൂസും എല്ലാം നോക്കി കഴിഞ്ഞാൽ പിന്നെ ഐ സി മാറ്റിയാൽ മതി. ചെക്ക് ചെയ്യാൻ വളരെ എളുപ്പമാണ്. ഒരു AC സപ്ലൈ വരുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ഇപ്പം ഞാനിപ്പം ഇവിടെ ഫ്ലെക്സ് തൂത്തു. ഫ്ലെക്സ് തൂത്തിട്ട് നമുക്കിനിയും അത് ഒന്നൊന്നായിട്ട് സോൾഡർ ചെയ്യാം. ക്യാമറ ഞാനിപ്പോൾ ഇവിടെ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത് നിങ്ങൾക്ക് അത് വ്യക്തമായിട്ട് കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. നമ്മളെപ്പോഴും ശ്രദ്ധിക്കണം. ഇത് കണക്ക് പെർഫെക്റ്റായിട്ട് സോൾവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു സൈഡിൽ കൂടെ ലെഡും കൊടുത്തോണ്ട് മറ്റേ സൈഡിൽ കൂടെ അയണും കൂടെ വെച്ചുകൊണ്ട് വേണം സോൾവ് ചെയ്യാൻ. ലെഡ് അയണെ പറ്റിച്ച് നമ്മളങ്ങനെ സോൾവ് ചെയ്യുമ്പോൾ അത് അത്ര പെർഫെക്റ്റ് ആവത്തില്ല സോൾഡറിങ്. ഐ സികളും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ ഇങ്ങനെ വേണം ചെയ്യാൻ. ഇപ്പം ഞാനത് സോൾവ് ചെയ്തു. നിങ്ങൾക്ക് കാണാം എല്ലാം ക്ലിയറായിട്ട് തന്നെയാണ് സോൾഡർ ആയിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി ഒന്ന് ബോർഡ് ഒന്ന് ഓണാക്കി നോക്കാം. ഇപ്പോൾ നമ്മൾ AC അല്ലാത്തത് കൊണ്ട് ഇതിനകത്തിപ്പം 12 വോൾട്ടോ വോൾട്ടേജ് ഒന്നും വരുന്നില്ലായിരുന്നു, ഔട്ട്പുട്ടൊന്നും വരുന്നില്ലായിരുന്നു. അതുകൊണ്ടാണ് AC ഡെഡ് ആയിട്ടിരുന്നത്. ഇപ്പോൾ ഞാൻ മൾട്ടിമീറ്റർ വെച്ചാണ് ചെക്ക് ചെയ്യുന്നത്. അപ്പം നമ്മൾ ആദ്യമായിട്ട് അതൊന്ന് കുത്തുവാണ്. ഇപ്പോൾ നമ്മുടെ ബോർഡ് ഓണായിട്ടുണ്ട്. ഇനി നമുക്ക് അവിടെ വോൾട്ടേജ് ഔട്ട്പുട്ട് വരുന്നുണ്ടെന്ന് നോക്കാം. കാര്യം ഇതിന്നൊരു 12 വോൾട്ട് ഔട്ട്പുട്ട് വരും. ഔട്ട്പുട്ട് വരാതെ വരുമ്പോഴാണ് AC ഓൺ ആവാതിരിക്കുന്നത്. അപ്പം അവിടെ ഒരു കപ്പാസിറ്റർ കാണാം, ഒരു 25 വോൾട്ട് എന്ന് പറയുന്നൊരു കപ്പാസിറ്റർ കാണാം. ഈ ICയുടെ അപ്പുറത്തായിട്ട് കാണാം. അതിലോട്ട് നമുക്ക് മീറ്റർ ഒരു 20 വോൾട്ടേജ് ഇട്ടിട്ട് നമുക്ക് ചെക്ക് ചെയ്യാം. അപ്പം AC ഓൺ ആയിട്ടുണ്ട്. ബസറൊക്കെ കേട്ടു. ഇപ്പോൾ കാണാൻ കണ്ടോ 12 വോൾട്ട് വരുന്ന കണ്ടോ. അപ്പം ഇതിനകത്ത് എല്ലാ സപ്ലൈയും സർക്യൂട്ടുകളും ഓൺ ആയിട്ടുണ്ട് ACയുടെ. ഇത്രയേ ഉള്ളൂ നമ്മുടെ IC ചേഞ്ച് ചെയ്യുന്നത്. അപ്പം ACയുടെ വോൾട്ടേജും എല്ലാം കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്യുക. തുടർന്നും ഇതുപോലെ ഉപകാരപ്രദമായ വീഡിയോകൾ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും.